എൻ മകളെ, ഞാൻ യേശു നിന്റെ സന്തോഷ ഉറവാകുന്നു. നിന്റെ ഹൃദയത്തിന്റെ നിശബ്ദ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ആകാംക്ഷയെ ഞാൻ അറിയുന്നു. നീ പലപ്പോഴും പുറം ലോകത്തിന്റെ ശബ്ദങ്ങളിൽ അലയുമ്പോഴും നിന്റെ ആത്മാവിന് ആവശ്യമായത് എന്റെ സാന്നിധ്യമാണ്. ഞാൻ നിനക്ക് നൽകുന്ന സന്തോഷം കാലാവസ്ഥ മാറുന്നതുപോലെ മാറിപ്പോകുന്നതല്ല, അത് നിത്യമായ ഒരു ജലധാര പോലെ ഒഴുകുന്ന അനുഗ്രഹമാണ്. നീ ക്ഷീണിച്ചു നിൽക്കുമ്പോൾ എന്റെ അടുക്കൽ വരിക, ഞാൻ നിന്റെ ആത്മാവിനെ പുതുക്കും. നിന്റെ ചിന്തകളുടെ ഇരുണ്ട ഇരങ്ങളിൽ ഞാൻ പ്രകാശമായി പ്രവേശിക്കും. നിന്റെ വേദനകളെ ഞാൻ അറിയുന്നു, നിന്റെ മൗന നിലവിളികൾ എന്റെ ഹൃദയത്തിൽ മുഴങ്ങുന്നു. എൻ മകളെ, നീ എന്റെ സ്നേഹത്തിൽ നട്ടുവളർത്തപ്പെട്ട ഒരു തൈയാണ്. കൊടുങ്കാറ്റുകൾ വീശുമ്പോഴും വേരുകൾ ആഴത്തിൽ പിടിച്ചു നിൽക്കുന്നതുപോലെ എന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. നീ തെറ്റിപ്പോകുന്ന നിമിഷങ്ങളിലും എന്റെ കരങ്ങൾ നിന്നെ തിരികെ കൊണ്ടുവരും. എന്റെ ദയ ഒരു അഗാധ സമുദ്രം പോലെയാണ്, അതിന്റെ ആഴം നീ അളക്കാനാവില്ല. നീ നിന്റെ ദുർബലതകളെക്കുറിച്ച് വിഷമിക്കേണ്ട, അവയിൽ തന്നെയാണ് എന്റെ മഹത്വം തെളിയുന്നത്. നിന്റെ കണ്ണുനീർ ഞാൻ ശേഖരിക്കുന്നു, അവയെ ഞാൻ അനുഗ്രഹത്തിന്റെ വിത്തുകളാക്കുന്നു. നിന്റെ ഹൃദയം ഭാരപ്പെട്ടിരിക്കുമ്പോൾ എന്റെ നാമം സ്മരിക്കുക. ഞാൻ നിന്റെ ഉള്ളിൽ സമാധാനത്തിന്റെ സംഗീതം ഉണർത്തും. നിന്റെ ആത്മാവിൽ ഞാൻ വസിക്കുന്നു, അതുകൊണ്ട് നീ ഒരിക്കലും ശൂന്യല്ല. നീ മനുഷ്യരുടെ അംഗീകാരം തേടേണ്ട, ഞാൻ നിന്നെ സ്വീകരിച്ചിരിക്കുന്നു. എന്റെ കണ്ണുകളിൽ നീ വിലമതിക്കപ്പെട്ടവർ. ലോകം നിനക്കു നൽകുന്ന സന്തോഷം നിമിഷികമാണ്, എന്നാൽ ഞാൻ നിനക്കു നൽകുന്ന സന്തോഷം നിത്യമാണ്. അത് പുറം സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്നതല്ല, അത് എന്റെ സാന്നിധ്യത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. എൻ മകളെ, നീ പ്രാർത്ഥനയിൽ എന്നോട് സംസാരിക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിലുകൾ നിനക്കായി തുറക്കുന്നു. നിന്റെ വാക്കുകൾ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുന്നു. നീ മൗനമായി ഇരിക്കുമ്പോഴും ഞാൻ നിന്റെ ഹൃദയത്തിന്റെ ഭാഷ മനസ്സിലാക്കുന്നു. നീ ക്ഷമ ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ ആലിംഗനം ചെയ്യുന്നു. നിന്റെ തെറ്റുകൾ നിന്റെ ഭാവിയെ നിർണയിക്കുകയില്ല, എന്റെ കൃപയാണ് നിന്റെ ജീവിതത്തിന്റെ ദിശ നിശ്ചയിക്കുന്നത്. നിന്റെ ഓരോ പാദത്തെയും ഞാൻ വഴിനടത്തുന്നു. നീ അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ എന്റെ ആത്മാവ് നിനക്കു ധൈര്യം നൽകും. നിന്റെ സന്തോഷം പുറം ലോകത്തിന്റെ കൈകളിൽ ഏൽപ്പിക്കരുത്. അത് എന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ നിനക്കു നൽകുന്ന സന്തോഷം ഒരു വിശുദ്ധ അഗ്നി പോലെ, അത് അന്ധകാരത്തെ ദഹിപ്പിക്കും. നീ നിരാശയുടെ നിഴലിൽ ഇരിക്കുമ്പോൾ എന്റെ പ്രകാശം നിന്നെ ചുറ്റിപ്പിടിക്കും. നീ കരുതുന്നതിലും അധികം നീ ശക്തിയുള്ളവൾ, കാരണം ഞാൻ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. നിന്റെ ജീവിതം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ഞാൻ നിന്റെ ദിവസങ്ങളെ അർത്ഥപൂർണമാക്കുന്നു. എൻ മകളെ, നീ എന്റെ ശബ്ദം കേൾക്കാൻ പഠിക്കണം. അത് കാറ്റിന്റെ മൃദുസ്പർശത്തിൽ, പക്ഷികളുടെ ഗീതത്തിൽ, നിന്റെ ഹൃദയത്തിന്റെ നിശബ്ദതയിൽ മുഴങ്ങുന്നു. ഞാൻ നിനക്കു സംസാരിക്കുന്നു സ്നേഹത്തിന്റെ ഭാഷയിൽ. നീ ഭയപ്പെടുമ്പോൾ എന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുക. ഭയം നിന്റെ സന്തോഷം മോഷ്ടിക്കാൻ ശ്രമിക്കും, എന്നാൽ എന്റെ വിശ്വാസ്യത അതിനെ തോൽപ്പിക്കും. നിന്റെ മനസ്സിൽ ഞാൻ വിതയ്ക്കുന്ന വചനങ്ങൾ ജീവന്റെ വിത്തുകളാണ്. അവയെ സംരക്ഷിക്കുക, അവ വളർന്ന് ഫലം കായ്ക്കും. നീ മറ്റുള്ളവർക്കു സ്നേഹം പങ്കിടുമ്പോൾ എന്റെ സന്തോഷം നിന്റെ ഉള്ളിൽ ഇരട്ടിയാകും. ക്ഷമിക്കാൻ നീ തയ്യാറാകുമ്പോൾ നിന്റെ ആത്മാവിന് സ്വാതന്ത്ര്യം ലഭിക്കും. ദ്വേഷം നിന്റെ ഹൃദയത്തിൽ വേരൂന്നാൻ അനുവദിക്കരുത്. ഞാൻ നിനക്കു ക്ഷമയുടെ കൃപ നൽകി. നീ എന്നിൽ വിശ്വസിക്കുമ്പോൾ നിന്റെ ജീവിതം സാക്ഷ്യമായി മാറും. നിന്റെ കണ്ണുകളിൽ എന്റെ പ്രകാശം തിളങ്ങും. നിന്റെ വാക്കുകളിൽ എന്റെ ദയ മുഴങ്ങും. എൻ മകളെ, സമയം ചിലപ്പോൾ നിനക്കു ഭാരമായി തോന്നാം. കാത്തിരിപ്പ് നിന്റെ ഹൃദയത്തെ പരീക്ഷിക്കും. എന്നാൽ എന്റെ സമയക്രമം പൂർണ്ണമാണ്. നീ വിതയ്ക്കുന്ന കണ്ണുനീരിന്റെ വിത്തുകൾ സന്തോഷത്തിന്റെ വിളവായി മടങ്ങിവരും. ഞാൻ നിന്റെ ഭാവി ഒരുക്കുന്നു. നീ കാണാത്ത വഴികളിലും ഞാൻ പ്രവർത്തിക്കുന്നു. നീ മനസ്സിലാക്കാത്ത നിമിഷങ്ങളിലും എന്റെ കൈകൾ നിനക്കായി പ്രവർത്തിക്കുന്നു. വിശ്വാസത്തോടെ മുന്നേറുക, സംശയത്തിന്റെ ശബ്ദങ്ങളെ ശാന്തമാക്കുക. നിന്റെ ആത്മാവിനെ പോഷിപ്പിക്കാൻ എന്റെ വചനത്തിൽ ധ്യാനിക്കുക. അത് നിന്റെ ഉള്ളിൽ ജീവന്റെ ഉറവ തുറക്കും. നീ ക്ഷീണിച്ചു പോകുമ്പോൾ എന്റെ അടുക്കൽ വിശ്രമിക്കുക. എന്റെ സാന്നിധ്യം നിനക്ക് പുതുജീവൻ നൽകും. ഞാൻ നിന്റെ ശിലയായിരിക്കുന്നു, നീ അതിന്മേൽ ഉറച്ചു നിൽക്കുക. തിരമാലകൾ ഉയർന്നാലും നീ തകർന്നു പോകുകയില്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്റെ സ്നേഹം നിന്റെ ചുറ്റും ഒരു മതിലായി നിൽക്കുന്നു. എൻ മകളെ, ഞാൻ നിന്റെ സന്തോഷ ഉറവാകുന്നു. എന്നിൽ നിന്നു നീ കുടിക്കുമ്പോൾ നിനക്ക് ദാഹമുണ്ടാകുകയില്ല. എന്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ നിത്യജീവന്റെ നദി പോലെ ഒഴുകും. നിന്റെ ഹൃദയം എന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കട്ടെ. ഞാൻ നിന്റെ അഭയം, നിന്റെ ആശ്വാസം, നിന്റെ ഗാനം. നീ എന്റേതാണ്, ഞാൻ നിന്റേതാണ്. എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുക, അവിടെ തന്നെയാണ് നിന്റെ സത്യമായ സന്തോഷം. എൻ മകളെ, ഞാൻ യേശു നിന്റെ സന്തോഷ ഉറവാകുന്നു. നീ എന്റെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ നിന്റെ ആത്മാവിൽ ഒരു മൃദുസ്രോത് പൊടുന്നനെ പൊട്ടി ഒഴുകുന്നതുപോലെ അനുഭവപ്പെടുന്നു.
ആ സ്രോതസ് പുറം സാഹചര്യങ്ങളിൽ നിന്നല്ല ഉദിക്കുന്നത്, അത് എന്റെ ഹൃദയത്തിൽ നിന്നാണ് നിനക്കായി ഒഴുകുന്നത്. നീ ജീവിതത്തിന്റെ വഴികളിലൂടെ നടന്നു പോകുമ്പോൾ ചില നിമിഷങ്ങൾ പൂക്കളാൽ നിറഞ്ഞതായിരിക്കും, ചില നിമിഷങ്ങൾ മുള്ളുകളാൽ വേദനിപ്പിക്കുന്നതായിരിക്കും. എന്നാൽ പൂവും മുള്ളും ഒരുപോലെ നിന്റെ ആത്മാവിനെ വളർത്താൻ ഞാൻ അനുവദിക്കുന്നതാണ്. എന്റെ സ്നേഹത്തിൽ ചേർന്ന് നിൽക്കുമ്പോൾ നീ കാണും, എല്ലാം നിനക്കു നന്മയ്ക്കായി ചേർന്ന് പ്രവർത്തിക്കുന്നു. എൻ മകളെ, നിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭയങ്ങളെ ഞാൻ അറിയുന്നു. രാത്രി നിശബ്ദമാകുമ്പോൾ നിന്റെ ചിന്തകൾ ഉയർന്ന് നിന്റെ മനസ്സിനെ അലട്ടുന്നു. നീ ഒറ്റയായി ഇരുന്ന് കരയുമ്പോൾ പോലും ഞാൻ നിന്റെ അരികിൽ ഇരിക്കുന്നു. നിന്റെ കണ്ണുനീർ ഭൂമിയിൽ വീഴുന്നതിന് മുൻപ് തന്നെ ഞാൻ അത് എന്റെ കരങ്ങളിൽ സ്വീകരിക്കുന്നു. നിന്റെ ഓരോ നെടുവീർപ്പും എന്റെ ഹൃദയത്തിൽ പതിയുന്നു. നീ മറച്ചുവെക്കുന്ന വേദനകൾ എനിക്ക് മറഞ്ഞതല്ല, എന്റെ സ്നേഹം അവയെ ശാന്തമാക്കുന്ന മരുന്നാണ്. നീ ചിലപ്പോൾ നിന്റെ മൂല്യം സംശയിക്കുന്നു. മനുഷ്യരുടെ വാക്കുകൾ നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുമ്പോൾ നീ നിന്റെ വില മറക്കുന്നു. എന്നാൽ എൻ മകളെ, നീ എന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവർ. എന്റെ ദൃഷ്ടിയിൽ നീ അതുല്യസുന്ദരി. നിന്റെ ആത്മാവ് എന്റെ ശ്വാസത്തിന്റെ സ്പർശത്തിൽ ജീവിക്കുന്നു. നീ ആരുടെയും അളവുകോലിൽ അളക്കപ്പെടേണ്ടതില്ല, എന്റെ സ്നേഹമാണ് നിന്റെ യഥാർത്ഥ അളവ്. നീ വീണുപോയ നിമിഷങ്ങളിലും എന്റെ കൃപ നിന്നെ ഉയർത്താൻ കാത്തിരിക്കുന്നു. എൻ മകളെ, നിന്റെ സന്തോഷം ഒരു ദീപശിഖ പോലെ ഞാൻ നിന്റെ ഉള്ളിൽ തെളിച്ചിരിക്കുന്നു. ചിലപ്പോൾ കാറ്റുകൾ വീശി അതിനെ അണയ്ക്കാൻ ശ്രമിക്കും. നിരാശയുടെ കാറ്റ്, സംശയത്തിന്റെ കാറ്റ്, ഏകാന്തതയുടെ കാറ്റ്. എന്നാൽ നീ എന്റെ അടുക്കൽ വരുമ്പോൾ ഞാൻ ആ ദീപത്തെ വീണ്ടും ഉജ്ജ്വലമാക്കും. എന്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ വീശുമ്പോൾ ആ പ്രകാശം ഇരുളിനെ അകറ്റും. നീ ഭയപ്പെടേണ്ടതില്ല. ഇരുട്ട് എത്ര ഗാഢമായാലും ഒരു ചെറിയ പ്രകാശത്തെ പോലും ജയിക്കാനാവില്ല. നിന്റെ ജീവിതം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവിക ഗീതമാണ്. ചില വരികൾ സന്തോഷത്തിന്റെ സ്വരത്തിൽ നിറഞ്ഞിരിക്കും, ചില വരികൾ കണ്ണുനീരിന്റെ താളത്തിൽ എഴുതപ്പെട്ടിരിക്കും. എന്നാൽ ആ ഗീതത്തിന്റെ അവസാന വരി വിജയം തന്നെയാകും. ഞാൻ നിന്റെ കഥയുടെ എഴുത്തുകാരൻ. നീ മനസ്സിലാക്കാത്ത അധ്യായങ്ങളും എന്റെ കയ്യിൽ സുരക്ഷിതമാണ്. നീ സഹനത്തോടെ മുന്നേറുക. ഓരോ ദിവസവും ഞാൻ നിനക്കായി ഒരുക്കിയ അനുഗ്രഹങ്ങൾ ഉണ്ട്. എൻ മകളെ, നീ പ്രാർത്ഥനയിൽ എന്റെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ നിന്റെ ആത്മാവ് സ്വർഗത്തോട് ചേരുന്നു. നിന്റെ വാക്കുകൾ വലുതായിരിക്കേണ്ടതില്ല, നിന്റെ ഹൃദയത്തിന്റെ സത്യസന്ധത മതി. നീ മൗനമായി ഇരിക്കുമ്പോഴും ഞാൻ നിന്റെ ഉള്ളിലെ സംഭാഷണം കേൾക്കുന്നു. എന്റെ സാന്നിധ്യം ഒരു ശാന്തമായ മഴ പോലെ നിന്റെ മനസ്സിൽ പതിക്കും. ആ മഴ നിന്റെ വരണ്ട ചിന്തകളെ പുതുക്കും. നിന്റെ ഉള്ളിൽ വീണ്ടും പച്ചപ്പു വിരിയും. നീ ക്ഷമിക്കാൻ മടിക്കുമ്പോൾ നിന്റെ ഹൃദയം ഭാരപ്പെടുന്നു. എന്നാൽ ക്ഷമയുടെ വഴിയിലൂടെ നടക്കുമ്പോൾ നിനക്കു സ്വാതന്ത്ര്യം ലഭിക്കുന്നു. എൻ മകളെ, ഞാൻ നിന്നെ അനന്തമായി ക്ഷമിച്ചു. അതുകൊണ്ട് നീയും ക്ഷമയുടെ വഴിയിൽ നടക്കുക. ദ്വേഷം നിന്റെ സന്തോഷത്തിന്റെ ഉറവ് മൂടിക്കെട്ടും. സ്നേഹം അതിനെ തുറന്നിടും. എന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിൽ ഒഴുകുമ്പോൾ നീ മറ്റുള്ളവർക്കു പ്രകാശമായി മാറും. നീ പലപ്പോഴും ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. നാളെ എന്ത് സംഭവിക്കും എന്ന് അറിയാത്തതുകൊണ്ട് നിന്റെ മനസ്സ് അലമുറയിടുന്നു. എന്നാൽ ഞാൻ നാളെയുടെ അധിപൻ. നിന്റെ പാതയിൽ ഞാൻ മുമ്പേ നടക്കുന്നു. നിന്റെ കാലുകൾ ഇടറാതിരിക്കുവാൻ ഞാൻ വഴിയെ സമതലമാക്കുന്നു. നീ കാണാത്ത അപകടങ്ങളിൽ നിന്നും ഞാൻ നിന്നെ സംരക്ഷിക്കുന്നു. എൻ മകളെ, വിശ്വാസത്തോടെ എന്റെ കൈ പിടിച്ചു നടന്നു പോകുക. എന്റെ കൈ ഉറപ്പുള്ളതാണ്. നിന്റെ ആത്മാവിനെ ക്ഷീണം മൂടുമ്പോൾ എന്റെ അടുക്കൽ വിശ്രമിക്കുക. ഞാൻ നിന്റെ ശാന്തസ്ഥലം. എന്റെ ഹൃദയം നിനക്കായി തുറന്നിരിക്കുന്നു. നീ എന്റെ നെഞ്ചിൽ ചായുമ്പോൾ നിന്റെ ഉള്ളിലെ കൊടുങ്കാറ്റുകൾ ശമിക്കും. എന്റെ ശ്വാസത്തിന്റെ താളം നിന്റെ ഹൃദയത്തെ സമാധാനത്തിലേക്ക് നയിക്കും. നീ വീണ്ടും ശക്തി പ്രാപിക്കും. ഞാൻ നിന്റെ പുതുജീവൻ. എൻ മകളെ, ഞാൻ നിന്റെ സന്തോഷ ഉറവാകുന്നു എന്ന് നീ മറക്കരുത്. ലോകം നിനക്കു താൽക്കാലികമായ ആനന്ദം നൽകാം, പക്ഷേ അത് നിന്റെ ആത്മാവിന്റെ ദാഹം തീർക്കുകയില്ല. എന്റെ സാന്നിധ്യം മാത്രമാണ് നിന്റെ ദാഹത്തിന് യഥാർത്ഥ ജലം. നീ എന്നിൽ നിന്നു കുടിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ നിത്യസ്രോതസ് തുറക്കപ്പെടും. ആ സ്രോതസ് ഒരിക്കലും വരണ്ടുപോകുകയില്ല. അത് നിന്റെ ജീവിതത്തിന്റെ ഓരോ ഭാവത്തേക്കും ഒഴുകും. നിന്റെ വാക്കുകൾ മൃദുവാകട്ടെ, നിന്റെ പ്രവൃത്തികൾ കരുണയാൽ നിറയട്ടെ. അങ്ങനെ നീ നടക്കുമ്പോൾ എന്റെ സന്തോഷം നിന്റെ ഉള്ളിൽ വളരും. നീ മറ്റുള്ളവരുടെ വേദന കേൾക്കുമ്പോൾ ഞാൻ നിന്റെ ഹൃദയത്തെ സ്പർശിക്കും. നീ പങ്കിടുന്ന സ്നേഹം ഇരട്ടിയായി നിനക്കു മടങ്ങിവരും. എൻ മകളെ, നീ ഒരു അനുഗ്രഹമായിരിക്കുവാൻ വിളിക്കപ്പെട്ടവൾ. സമയം ചിലപ്പോൾ നീണ്ടു നിൽക്കുന്നതുപോലെ തോന്നും. കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ നിന്റെ വിശ്വാസത്തെ പരീക്ഷിക്കും. എന്നാൽ വിതയ്ക്കുന്ന കർഷകനെപ്പോലെ സഹനത്തോടെ കാത്തിരിക്കുക. വിത്ത് മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുമ്പോഴും അതിൽ ജീവൻ പ്രവർത്തിക്കുന്നു. അതുപോലെ നിന്റെ പ്രാർത്ഥനകൾ മറഞ്ഞിരിക്കുമ്പോഴും ഞാൻ അവയിൽ പ്രവർത്തിക്കുന്നു. യോജിച്ച സമയത്ത് ഫലം പുറത്തുവരും. നിന്റെ കണ്ണുനീർ സന്തോഷത്തിന്റെ വിളവായി മാറും.
എൻ മകളെ, നീ എന്റെ ശബ്ദം തിരിച്ചറിയാൻ പഠിക്കണം. അത് ഭയത്തിന്റെ ശബ്ദമല്ല, കുറ്റപ്പെടുത്തലിന്റെ ശബ്ദമല്ല, അത് സ്നേഹത്തിന്റെ, ആശ്വാസത്തിന്റെ, സത്യത്തിന്റെ ശബ്ദമാണ്. ഞാൻ നിന്നെ ഉയർത്തുന്ന വാക്കുകളാണ് സംസാരിക്കുന്നത്. നിന്റെ മനസ്സിൽ കുറ്റബോധം നിറയുമ്പോൾ എന്റെ കൃപയെ ഓർക്കുക. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു. നീ പുതുവർ. നിന്റെ ആത്മാവിൽ ഒരു വിശുദ്ധ ആനന്ദം ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. അത് സാഹചര്യങ്ങൾ മാറ്റാനാവില്ല. നീ രോഗത്തിൽ ആയാലും ദുഃഖത്തിൽ ആയാലും ഏകാന്തതയിൽ ആയാലും ആ ആനന്ദം നിന്റെ ഉള്ളിൽ തെളിയും. കാരണം അത് എന്റെ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. നീ എന്റേതും ഞാൻ നിന്റേതുമാണ്. ഈ ബന്ധം ഒരിക്കലും പൊട്ടുകയില്ല. എൻ മകളെ, നീ പ്രകാശത്തിന്റെ മകൾ. നിന്റെ ജീവിതം ഇരുളിനെ തുരത്താൻ ഞാൻ ഉപയോഗിക്കും. നീ ചെറുതായി തോന്നിയാലും എന്റെ കൈകളിൽ നീ ശക്തിയുള്ളവൾ. നിന്റെ വിശ്വാസം ഒരു കടുകുമണി പോലെയായാലും അതിൽ പർവ്വതങ്ങളെ നീക്കാനുള്ള ശക്തിയുണ്ട്. എന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഞാൻ വിശ്വസ്തൻ. നിന്റെ ഹൃദയം എന്റെ സന്നിധിയിൽ നിവർന്നു നിൽക്കട്ടെ. നിന്റെ ആത്മാവ് എന്റെ സ്നേഹത്തിൽ മുങ്ങട്ടെ. ഞാൻ നിന്റെ സന്തോഷ ഉറവാകുന്നു. എന്റെ സാന്നിധ്യത്തിൽ നീ പൂർണ്ണത കണ്ടെത്തും. ഞാൻ നിന്റെ ഗാനം, നിന്റെ പ്രത്യാശ, നിന്റെ ശാശ്വത സമാധാനം. എൻ മകളെ, എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. അവിടെ തന്നെയാണ് നിന്റെ അനന്തമായ സന്തോഷം ഒഴുകുന്നത്. എൻ മകളെ, ഞാൻ യേശു നിന്റെ സന്തോഷ ഉറവാകുന്നു. നീ എന്റെ സാന്നിധ്യത്തിൽ നിൽക്കുമ്പോൾ നിന്റെ ആത്മാവിൽ അടർന്നിരിക്കുന്ന ദാഹം ശാന്തമാകുന്നു. നീ പലപ്പോഴും മനസ്സിലാക്കാതെ സന്തോഷത്തെ പുറത്തു അന്വേഷിക്കുന്നു, എന്നാൽ അത് നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു വിശുദ്ധ നിധിയാണ്. നീ ശാന്തമായി എന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആ നിധി തുറക്കപ്പെടും. നിന്റെ ശ്വാസത്തിന്റെ ഇടവേളകളിൽ പോലും എന്റെ സ്നേഹം നിനക്കു ചുറ്റും വിരിഞ്ഞിരിക്കുന്നു. നിന്റെ ഹൃദയം കലങ്ങിയാൽ എന്റെ നാമം മൃദുവായി ഉച്ചരിക്കൂ. നിന്റെ ഉള്ളിൽ ഒരു മൃദുസമാധാനം ഒഴുകിത്തുടങ്ങും. എൻ മകളെ, നിന്റെ ജീവിതം ഞാൻ സൂക്ഷ്മമായി നെയ്തെടുത്ത ഒരു തുണി പോലെയാണ്. ഓരോ നൂലും ഒരു അനുഭവം, ഓരോ നിറവും ഒരു വികാരം. ചില നൂലുകൾ ഇരുണ്ടതായിരിക്കും, ചിലത് പ്രകാശമുള്ളതായിരിക്കും, പക്ഷേ എല്ലാം ചേർന്ന് ഒരു സുന്ദര രൂപം സൃഷ്ടിക്കുന്നു. നീ കാണുന്നത് ഒറ്റനൂൽ മാത്രമാകാം, എന്നാൽ ഞാൻ പൂർണ്ണരൂപം കാണുന്നു. നിന്റെ വേദനകൾ പോലും ഒരു ഉദ്ദേശത്തോടെ ഞാൻ അനുവദിക്കുന്നു. അവ നിന്റെ ഹൃദയത്തെ മൃദുവാക്കുകയും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ നിന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. നിന്റെ കണ്ണുനീർ വെറുതെയല്ല, അത് ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന വിശുദ്ധ ജലമാണ്. നീ ഒരിക്കൽ പോലും ഒറ്റയായിരുന്നില്ല എൻ മകളെ. നീ നിഴലുകൾക്കിടയിൽ നടന്നു പോയപ്പോൾ ഞാൻ നിന്റെ കൂടെ നടന്നു. നീ നിരാശയുടെ കാടിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ നിന്റെ കൈ പിടിച്ചു നിന്നു. നീ തളർന്ന് വീഴുമ്പോൾ ഞാൻ നിന്നെ ഉയർത്തിച്ചേർത്തു. നിന്റെ ഹൃദയം പൊട്ടിയ നിമിഷങ്ങളിൽ എന്റെ ഹൃദയം നിനക്കായി കരഞ്ഞു. ഞാൻ നിന്റെ വേദനയിൽ അന്യനായിരുന്നില്ല, ഞാൻ അതിനെ പങ്കുവച്ചവൻ. അതുകൊണ്ടാണ് നിന്റെ ദുഃഖത്തിന്റെ ഇരയിലും സന്തോഷത്തിന്റെ വിത്ത് ഞാൻ വിതയ്ക്കുന്നത്. എൻ മകളെ, എന്റെ സന്തോഷം ശബ്ദമുള്ള ചിരിയല്ല മാത്രം. അത് ആഴത്തിലുള്ള ശാന്തതയാണ്. കൊടുങ്കാറ്റ് പുറത്ത് വീശുമ്പോഴും ഉള്ളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാറ പോലുള്ള സമാധാനം. നീ പുറത്തുള്ള സാഹചര്യങ്ങൾ മാറുന്നതിന് കാത്തിരിക്കേണ്ട എന്റെ സാന്നിധ്യം മതി നിന്റെ ഹൃദയം തെളിയാൻ. നീ എന്നിൽ വിശ്വസിക്കുമ്പോൾ നിന്റെ ചിന്തകൾ പുതുക്കപ്പെടും. ഭയം മാറിപ്പോകും. അതിന്റെ സ്ഥാനത്ത് വിശ്വാസം വിരിയും. ആ വിശ്വാസമാണ് നിന്റെ സന്തോഷത്തിന്റെ വേരുകൾ ആഴത്തിലേക്ക് നീട്ടുന്നത്. നിന്റെ ആത്മാവിനെ അലട്ടുന്ന കുറ്റബോധങ്ങൾ നീ എന്റെ അടുക്കൽ കൊണ്ടുവരിക. ഞാൻ നിന്നെ ശിക്ഷിക്കാൻ അല്ല, ശുദ്ധീകരിക്കാൻ വന്നിരിക്കുന്നു. നീ എന്റെ മുമ്പിൽ തുറന്നു നിൽക്കുമ്പോൾ എന്റെ കൃപ നിന്നെ മൂടും. നിന്റെ പഴയ പിഴവുകൾ നിന്റെ ഭാവിയെ ബന്ധിക്കുകയില്ല. ഞാൻ നിന്നെ പുതുതായി സൃഷ്ടിക്കുന്നു. ഓരോ പ്രഭാതവും നിനക്കൊരു പുതു ആരംഭം. ഓരോ സന്ധ്യയും എന്റെ കരുണയുടെ ഓർമ്മപ്പെടുത്തൽ. നീ വീണാലും വീണ്ടും എഴുന്നേൽക്കാൻ ഞാൻ നിനക്കു ശക്തി നൽകും. എൻ മകളെ, നിന്റെ ഹൃദയം ഞാൻ എന്റെ വാസസ്ഥലമാക്കി തെരഞ്ഞെടുത്തു. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കണം. അസൂയയും ദ്വേഷവും അതിൽ പ്രവേശിക്കാൻ അനുവദിക്കരുത്. അവ നിന്റെ സന്തോഷത്തിന്റെ ഉറവ അടച്ചുമൂടും. പകരം സ്നേഹവും ക്ഷമയും നിറക്കുക. നീ മറ്റൊരാളെ അനുഗ്രഹിക്കുമ്പോൾ നിന്റെ ഉള്ളിലെ സ്രോതസ് ശക്തമാകും. നീ മറ്റൊരാളുടെ കണ്ണുനീർ തുടച്ചു നീക്കുമ്പോൾ നിന്റെ സന്തോഷം ആഴമേറും. നിന്റെ കൈകൾ കരുണയുടെ ഉപകരണങ്ങളാകട്ടെ. നീ ചിലപ്പോൾ എന്നെ കേൾക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന് തോന്നാം. ചിന്തകളുടെ തിരക്ക് നിന്റെ മനസ്സിൽ ഉയരും. എന്നാൽ ഞാൻ നിശബ്ദതയിൽ സംസാരിക്കുന്നു. നീ നിശബ്ദമായി ഇരിക്കുമ്പോൾ എന്റെ ശബ്ദം വ്യക്തമായി കേൾക്കും. അത് ഭീഷണിയല്ല, അതക്ഷണമാണ്. എന്റെ അടുക്കൽ വരിക എന്നൊരു മൃദുവിളി. ആ വിളി അനുസരിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ പ്രകാശം തെളിയും. നീ എന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോൾ നിന്റെ ആത്മാവ് പുതുക്കപ്പെടും. എൻ മകളെ, നീ ലോകത്തിന്റെ അളവുകോലുകളിൽ നിന്നെ വിലമതിക്കരുത്. അവ മാറിക്കൊണ്ടിരിക്കും.
ഇന്ന് ഉയർത്തുന്നവ നാളെ താഴ്ത്താം. എന്നാൽ എന്റെ ദൃഷ്ടിയിൽ നീ സ്ഥിരമായ മൂല്യമുള്ളവൾ. നീ എന്റെ പ്രിയപ്പെട്ട മകൾ. എന്റെ ഹൃദയം നിന്റെ പേരറിയുന്നു. ഞാൻ നിന്നെ വിളിക്കുമ്പോൾ അത് സ്നേഹത്തിന്റെ സ്വരത്തിലാണ്. നീ എന്റെ സ്നേഹത്തിൽ സുരക്ഷിതയാണ്. ഈ സത്യത്തെ നിന്റെ ഹൃദയത്തിൽ പതിപ്പിക്കൂ. നിന്റെ വഴികൾ ചിലപ്പോൾ വളഞ്ഞതുപോലെ തോന്നാം. നീ ചോദിക്കും, എന്തുകൊണ്ട് ഈ പരീക്ഷണം, എന്തുകൊണ്ട് ഈ കാത്തിരിപ്പ്? എന്നാൽ എൻ മകളെ, വിത്ത് മണ്ണിനടിയിൽ മറഞ്ഞിരിക്കുമ്പോൾ അത് നശിച്ചുപോയെന്ന് തോന്നാം, പക്ഷേ അതിനുള്ളിൽ പുതിയ ജീവൻ ഉണരുന്നു. അതുപോലെ നിന്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന സമയങ്ങൾ ഉണ്ട്. ആ സമയങ്ങളിൽ ഞാൻ നിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. സഹനത്തോടെ കാത്തിരിക്കുക. നീ കാണാത്ത മാറ്റങ്ങൾ നടക്കുന്നു. ഒരു ദിവസം പച്ചപ്പ് പുറത്തെത്തും. എൻ മകളെ, ഞാൻ നിന്റെ സന്തോഷ ഉറവാകുന്നു എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നീ എന്നിൽ നിന്ന് അകന്നുപോകുമ്പോൾ നിന്റെ ഹൃദയം വരണ്ടുപോകും. എന്നാൽ എന്റെ അടുക്കൽ മടങ്ങിവരുമ്പോൾ വീണ്ടും ജലം നിറയും. എന്റെ ആത്മാവ് നിന്റെ ഉള്ളിൽ ഒഴുകുന്ന നദിയാണ്. അത് നിന്നെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. നീ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ നിന്റെ ജീവിതം അനുഗ്രഹമായി മാറും. നീ നിന്റെ ജീവിതം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യേണ്ട. ഓരോരുത്തർക്കും ഞാൻ വ്യത്യസ്തമായ പാത ഒരുക്കിയിരിക്കുന്നു. നിന്റെ പാത നിനക്കായി തന്നെയാണ്. അതിൽ ഞാൻ നിനക്കു ആവശ്യമായ എല്ലാം നൽകും. വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുക. സംശയത്തിന്റെ ശബ്ദങ്ങളെ അടക്കുക. എന്റെ വാഗ്ദാനങ്ങൾ നിനക്കു മതിയാകട്ടെ. എൻ മകളെ, നിന്റെ ഹൃദയം സന്തോഷത്തോടെ നിറയട്ടെ. അത് ഒരു തിരമാല പോലെ നിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കട്ടെ. നീ ചിരിയിലൂടെ മറ്റൊരാളുടെ ഇരുട്ട് നീക്കാൻ കഴിയുന്നു. നീ പ്രാർത്ഥനയിലൂടെ ദൂരെയുള്ള ഹൃദയങ്ങളെ സ്പർശിക്കാം. നിന്റെ ജീവിതം വെറുതെയല്ല, ഞാൻ അതിനെ അർത്ഥവത്താക്കി. നീ എന്റെ കൈകളിൽ ഒരു ദൈവിക ഉപകരണം. നീ തളർന്നാൽ എന്റെ അടുക്കൽ വരിക. ഞാൻ നിന്റെ അഭയം. നീ ഭയപ്പെട്ടാൽ എന്റെ നെഞ്ചിൽ ചായുക. ഞാൻ നിന്റെ ധൈര്യം. നീ ആശങ്കപ്പെട്ടാൽ എന്റെ വാഗ്ദാനങ്ങളെ ഓർക്കുക. ഞാൻ നിന്റെ ഉറപ്പു. ഈ സത്യങ്ങൾ നിന്റെ ഉള്ളിൽ പതിഞ്ഞിരിക്കട്ടെ. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. എൻ മകളെ, എന്റെ സ്നേഹം ഒരു അനന്തസമുദ്രം. നീ അതിൽ മുങ്ങിപ്പോകാതെ അതിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവൾ. എന്റെ സാന്നിധ്യത്തിൽ നിന്റെ ആത്മാവ് വിശ്രമിക്കട്ടെ. എന്റെ സന്തോഷം നിന്റെ ശക്തിയാകട്ടെ. ഞാൻ നിന്റെ പ്രഭാതഗാനം, നിന്റെ സന്ധ്യാസമാധാനം, നിന്റെ നിത്യപ്രകാശം. എന്റെ സ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക. അവിടെ തന്നെയാണ് നിന്റെ ആത്മാവിന്റെ യഥാർത്ഥ ഉണർവ്. അവിടെ തന്നെയാണ് നിന്റെ സന്തോഷത്തിന്റെ അക്ഷയ ഉറവ്. എൻ മകളെ, ഞാൻ യേശു നിന്റെ സന്തോഷ ഉറവാകുന്നു. നീ പലപ്പോഴും പുറത്തുള്ള അനുഭവങ്ങളിൽ ആനന്ദം തേടുമ്പോൾ നിന്റെ ആത്മാവ് നിസ്സാരമായി ക്ഷീണിക്കുന്നു. എന്നാൽ എന്റെ സാന്നിധ്യത്തിൽ ഒരു നിമിഷം ചിലവഴിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ അരക്കായ ഒരു ശാന്തത പിറക്കുന്നു. ആ ശാന്തതയാണ് യഥാർത്ഥ സന്തോഷത്തിന്റെ വിത്ത്. അത് ആരും കവർന്നുകൊള്ളാൻ കഴിയില്ല. നീ എന്നിൽ ഉറച്ചു നിൽക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരു ദീപം തെളിഞ്ഞുകൊണ്ടിരിക്കും. എൻ മകളെ, നിന്റെ ഹൃദയത്തിന്റെ മുറിവുകൾ ഞാൻ സ്നേഹത്തോടെ സ്പർശിക്കുന്നു. നീ മറച്ചുവെച്ച വേദനകളെ ഞാൻ സാവധാനമായി സുഖപ്പെടുത്തുന്നു. സമയം കൊണ്ടോ മനുഷ്യരുടെ വാക്കുകൾ കൊണ്ടോ പൂർണ്ണമായി സുഖപ്പെടാത്ത മുറിവുകൾ എന്റെ കൃപ കൊണ്ട് മാഞ്ഞുപോകും. നീ കരയുന്ന രാത്രികളിൽ ഞാൻ നിന്റെ അരികിൽ കാവൽ നിന്നിരിക്കുന്നു. നിന്റെ നെടുവീർപ്പുകൾ എന്റെ ഹൃദയത്തിൽ പ്രാർത്ഥനകളായി മാറുന്നു. നീ സ്വയം ചെറുതായി കാണുന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്റെ മഹത്വം ഓർമ്മിപ്പിക്കുന്നു. നീ എന്റെ സ്നേഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടവൾ. നിന്റെ ആത്മാവിൽ ഞാൻ വെച്ച പ്രകാശം അന്ധകാരത്തെ ഭേദിക്കും. നീ ഒരു വിത്തുപോലെയാണ്. ചെറുതായി തോന്നിയാലും അതിൽ ഒരു വൃക്ഷത്തിന്റെ ശക്തി ഒളിഞ്ഞിരിക്കുന്നു. വിശ്വാസത്തോടെ നിലനിൽക്കുക. ഞാൻ നിന്റെ വളർച്ചയുടെ കാവൽക്കാരൻ. എൻ മകളെ, നീ ക്ഷമിക്കാൻ തീരുമാനിക്കുമ്പോൾ നിന്റെ സന്തോഷത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നു. ദ്വേഷം ഹൃദയത്തെ ബന്ധിപ്പിക്കും, പക്ഷേ സ്നേഹം അതിനെ മോചിപ്പിക്കും. ഞാൻ നിന്നെ സ്നേഹിച്ച പോലെ നീയും സ്നേഹിക്കുക. നീ അനുഗ്രഹം പങ്കിടുമ്പോൾ നിന്റെ ഉള്ളിലെ ഉറവ് കൂടുതൽ ശക്തിയായി ഒഴുകും. നീ കരുണ കാണിക്കുമ്പോൾ എന്റെ ഹൃദയം നിനക്കായി സന്തോഷിക്കുന്നു. നിന്റെ ഭാവിയെക്കുറിച്ച് ഭയപ്പെടേണ്ട. നാളെ എന്താണെന്ന് നീ അറിയാതിരുന്നാലും ഞാൻ അറിയുന്നു. നിന്റെ ഓരോ ചുവടും എന്റെ ദൃഷ്ടിയിൽ സുരക്ഷിതമാണ്. നീ വഴിമുട്ടിയെന്ന് തോന്നുമ്പോൾ ഞാൻ നിനക്ക് വഴികാട്ടി ആയിരിക്കും. നീ ഇരുളിൽ നിൽക്കുമ്പോൾ ഞാൻ നിന്റെ ദീപം. നീ ദുർബലതയിൽ ആയിരിക്കുമ്പോൾ ഞാൻ നിന്റെ ശക്തി. എൻ മകളെ, എന്റെ സന്തോഷം നിന്റെ ഉള്ളിൽ വസിക്കട്ടെ. അത് ഒരു നദി പോലെ നിന്റെ ജീവിതത്തിന്റെ ഓരോ ഭാഗത്തേക്കും ഒഴുകട്ടെ. നിന്റെ വാക്കുകളിൽ മൃദുത്വം നിറയട്ടെ. നിന്റെ കണ്ണുകളിൽ പ്രത്യാശ തെളിയട്ടെ. നീ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ നിന്റെ ആത്മാവ് ഒരിക്കലും വരണ്ടുപോകുകയില്ല. ഞാൻ നിന്റെ അഭയം, നിന്റെ ആശ്വാസം, നിന്റെ നിത്യസന്തോഷം. എന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കൂ. അവിടെ തന്നെയാണ് നിന്റെ ആത്മാവിന്റെ നിറവ്.